ലൈഫ് ഈസ് ബ്യൂട്ടിഫുള്ളിലൂടെയാണ് അല്ലേ ലാലേട്ടൻ്റെ കൂടെ സിനിമയിലേക്ക് വരുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു സിനിമയിലേക്ക് വന്ന ആ ഒരു സ്റ്റോറി? സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാനൊരു ഒരു ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് എൻ്റെ ആഗ്രഹം സിനിമ എന്ന് പറയുന്നത് തന്നെയാണ്. ഞാൻ നമ്മൾ മറ്റേ സ്കൂളിൽ എന്താവണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ നടനാവണം എന്നുള്ളത് മാത്രമേ അന്ന് പറയാനേ പറയുള്ളൂ. ലോയോളയിലാണ്, ലോയോള സ്കൂളിലാണ് പഠിച്ചത്. അതിന് മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിച്ചത്, അതിന് ലോ അക്കാദമി. അപ്പോൾ അങ്ങനെ അന്ന് തൊട്ടേ ആഗ്രഹം ഇതാണ്. വിവാനസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശരിക്കും നമ്മളെല്ലാ കൂട്ടുകാരെല്ലാവരും സിനിമ ആസ്പയറിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ ഇന്ത്യൻ ഓഫീസിൽ പോയി ഇരുന്നത് കൊണ്ട് മാത്രം ഇന്ത്യൻ ഓഫീസിൽ പോയിരുന്നു കഴിച്ച് മസാല ദോശയും കഴിച്ചത് നടക്കണം. ഒരു ടീം ഉണ്ടാക്കുക, നീ ഡയറക്ടർ ആയിരിക്കും, നീ പ്രൊഡ്യൂസർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിന്തിച്ചു. കാരണം ആ കാലഘട്ടത്തിൽ അതല്ലേ ഉള്ളൂ, നമുക്ക് നമ്മൾ ഇവരെയൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് അവരെ കണ്ട് അവരാവണം എന്ന് ആസ്പയർ ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ഇങ്ങനൊരു പത്രപരസ്യം കണ്ടതാണ്, അതായത് ഫാദിൽ സാറിന്റെ സിനിമയിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിക്കാൻ ഈ അതായത് ഈ പ്രായത്തിലുള്ള ആൾക്കാരെ തേടുന്നു. അതായത് 10-12 എന്നുള്ള രീതിയിലുള്ള ആൾക്കാരെ തേടുന്നു. അപ്പൊ അത് ഞാൻ 12 അതായത് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യാൻ നിൽക്കുന്ന ടൈമാണ്. കിട്ടുമോ എന്നറിയില്ല, എന്നാലും ഫോട്ടോ അയച്ചു. നമ്മൾ കൂടുതൽ എല്ലാവരും അയച്ചു കേട്ടോ, ഞാൻ മാത്രമല്ല നമ്മൾ ഈ പറയുന്ന പോലെ സംവിധായകനാകാൻ നിൽക്കുന്ന ആൾക്കാരും ഒക്കെ അയച്ചിരുന്നു. അയച്ചിട്ട് ദൈവാനേരം അന്ന് എനിക്കാണ് കോൾ വന്നത്. കോൾ വന്ന് അങ്ങനെ ആലപ്പുഴ റേബന് ചെന്നിട്ട് അവിടെ ഓഡിഷൻ നടത്തി. ആ ഓഡിഷനിലൂടെയാണ് സെലക്ടഡ് ആയത്. അപ്പോൾ സ്കൂൾ കുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്, ലാലേട്ടനോടൊപ്പം എന്നുള്ളതാണ് നമ്മുടെ എക്സൈറ്റ്മെന്റിന്റെ പീക്ക് ആണല്ലോ. നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹമുള്ള സംഭവമല്ലേ നടക്കുന്നത്. അത് അതായിരുന്നു തുടക്കം എന്ന് പറയുന്നത്. ലൈഫ് ഇസ് ബ്യൂട്ടിഫുൾ അങ്ങനെയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് സിനിമയല്ലേ, അത് ഞാൻ സീരിയലാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു നമ്മളും കഥയും ഒക്കെ ആയപ്പോഴാണ് വീണ്ടും സിനിമയിൽ സജീവമായിട്ട് വീണ്ടും വന്നത്. അത് കഴിഞ്ഞാൽ റൺവേയും മെട്ടോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ദുബായിക്ക് പോയി. ദുബായിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് 7 വർഷം കഴിഞ്ഞ് സെവൻസ് എന്ന് പറഞ്ഞ പടത്തിലാണ് വീണ്ടും തിരിച്ചു വരുന്നത്.